മലപ്പുറം ജില്ലയിൽ ഗർഭിണിക്ക് വീണ്ടും ചികിത്സാ നിഷേധം. പെരിന്തൽമണ്ണ ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ നിഷേധിച്ചു എന്ന ആരോപണവുമായി അസം സ്വദേശിനിയായ പൂർണ്ണ ഗർഭിണി രംഗത്ത്. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിലാണ് പൂർണ്ണ ഗർഭിണിക്ക് ചികിത്സ നിഷേധിക്കപ്പെട്ടത്. സർജറിക്ക് സൗകര്യമില്ലെന്ന് പറഞ്ഞ് അസാം സ്വദേശിയായ അബ്ദുൽ കലാമിന്റെ ഭാര്യ മുനവറ കത്തമിനെയാണ് പറഞ്ഞുവിട്ടത്. കുഞ്ഞ് മഷി കുടിച്ചിട്ടുണ്ട്, നിങ്ങൾ പെട്ടെന്ന് മറ്റൊരാശുപത്രിയിലേക്ക് മാറണമെന്നും ഓപ്പറേഷൻ ചെയ്യാൻ ഇവിടെ സാധ്യമല്ലെന്നും യുവതിയെ പരിശോധിച്ച ഡോക്ടർ പറഞ്ഞതായി യുവതിയുടെ ഭർത്താവും മറ്റ് ഗർഭിണിയുടെ ബന്ധുക്കളും ആരോപിച്ചു. ആശുപത്രിയിൽ നിന്നും മടക്കപ്പെട്ട യുവതി സ്വകാര്യ ആശുപത്രിയിൽ ഓപ്പറേഷന് വിധേയമാക്കി ആൺകുഞ്ഞിന് ജന്മം നൽകിയിട്ടുണ്ട്. ശ്വാസതടസ്സത്തെ തുടർന്ന് കുഞ്ഞിനെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിച്ചതായി യുവതിയുടെ ഭർത്താവ് അറിയിച്ചു. പെരിന്തൽമണ്ണ ജില്ലാ ആശുപത്രിയിൽ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കാതെ നിലവിലെ പ്രസവ വാർഡ് കോവിഡ് സെൻ്ററാക്കുകയും ക്യാൻസർ വാർഡുമാക്കി ഷിഫ്റ്റ് ചെയ്തത് ഗർഭിണികൾക്ക് ഓപ്പറേഷൻ പോലുള്ള എമർജൻസി ഘട്ടങ്ങൾ തരണം ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ് നയിച്ചത്. നിലവിൽ ചെയ്യേണ്ട എമർജൻസി സിറ്റുവേഷൻ, ഓപ്പറേഷൻ തുടങ്ങിയ അത്യാവശ്യ ചികിത്സ നൽകാൻ ജില്ലാ ആശുപത്രിയിൽ പകരം സംവിധാനങ്ങൾ ഒരുക്കാതെ ഗർഭിണികൾക്കും ശിശുക്കൾക്കും മരണം വരെ സംഭവിക്കാൻ സാധ്യതയുള്ള ഗുരുതര വീഴ്ചയാണ് അധികൃതരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. ന്യൂസ് ഡെസ്ക്, മലപ്പുറം ചാനൽ.